യേശുവിൻ്റെ നാമത്തിൽ കൂടി വരുവാൻ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിച്ചു. യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാനവിടെ വരാം എന്നല്ല, ഞാനവിടെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്നുമല്ല, ഞാൻ നിങ്ങളുടെ നടുവിൽ ഉണ്ട്, അവിടെ ഞാനുണ്ട്. യേശു ഉറപ്പ് പറഞ്ഞു. മാത്രമല്ല, ലോകാവസാനത്തുള്ള എല്ലാ നാളും ഞങ്ങൾ നിങ്ങളോട് കൂടിയിരിക്കും, ഉറപ്പാണ്. കാരണം യേശു വചനമാണ്. വചനത്തിന് എവിടെയും ചെല്ലാൻ കഴിയും. വചനം അതിവേഗത്തിൽ പാഞ്ഞു വരുന്നു എന്നാണ്. മാത്രമല്ല, വചനം, ദൈവമയച്ച വചനം അതിൻ്റെ കാര്യം സാധിക്കാതെ മടങ്ങിപ്പോകില്ലെന്ന് യെശയ്യാവ് 55 പറയുന്നു. അപ്പോൾ ദൈവമയച്ച വചനം അതിൻ്റെ കാര്യം സാധിക്കും. ദൈവമയച്ച വചനമായ ക്രിസ്തു ജഡമായി കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ സ്വന്തത്തിലേക്ക് വന്നു. വചനം സ്വന്തമായ ഒരു വചനം കൈക്കൊണ്ടില്ല, എന്നാൽ ആ വചനമാകുന്നവനെ കൈക്കൊണ്ട് ആ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവ മക്കളാകാൻ വചനം അധികാരം കൊടുത്തു. വചനം നമുക്ക് എന്ത് തരും? അധികാരം തരും. വചനം നമുക്ക് സൗഖ്യം തരും. അവൻ തൻ്റെ വചനമയച്ച് അവരെ വിടുവിച്ചു എന്നാണ്. വചനം നന്മകൾ മുളപ്പിക്കും. വചനം സമൃദ്ധി കൊണ്ടുവരും. വചനം ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കും. നമ്മുടെ ജീവിതത്തിലുള്ള വൈകല്യങ്ങൾ, അപൂർണതകൾ മുഴുവനും മാറ്റാൻ ശക്തിയുള്ളതാണ് ദൈവത്തിൻ്റെ വചനം. അത് തേനിനേക്കാൾ, തേൻകട്ടയേക്കാൾ മധുരം, അതായത് ഇന്ന് ഭൂമിയിൽ ഏറ്റവും രുചി തരുന്നത് മധുരമാണ്. രുചിയിൽ മുൻപിൽ നിൽക്കുന്നത് മധുരമാണ്. ചവർപ്പല്ല, കയ്പല്ല, പുളിപ്പല്ല, ഇതൊന്നും നമ്മെ ആസ്വാദ്യങ്ങളിലേക്ക് കൊണ്ടുവരില്ല. ഏറ്റവും കൂടുതൽ നമ്മെ ആനന്ദിപ്പിക്കുന്നത് മധുരമാണ്. ഏത് പഴങ്ങളെടുത്താലും അതിനൊരു മധുരമുണ്ട്. മധുരത്തിനാണ് ഏറ്റവും വില കൂടുതൽ. നമ്മളൊരു മാർക്കറ്റിൽ ചെന്നാൽ ഏറ്റവും മധുരമുള്ളതിനെ നോക്കിക്കോ, അതിനെ ഏറ്റവും രുചിയായിട്ട് അംഗീകരിക്കുന്നു. അത് ഏറ്റവും വിലയേറിയതുമാണ്. അപ്പം മധുരം ഏറ്റവും വിലയേറിയതാണ്. ദൈവം ഇസ്രായേൽ മക്കളെ കൊണ്ടുപോയപ്പോൾ ദൈവം അവരെ കൊണ്ടുപോകാൻ അവരോട് പറഞ്ഞൊരു വാക്ക്, പാലും തേനും ഒഴുകുന്ന ദേശം. രുചികളിലേക്കാണ് ദൈവം അവരെ വലിച്ചു കൊണ്ടുപോയത്, മധുരത്തിലേക്ക്. ഇതുപോലെ തന്നെ പുതിയ നിയമസഭയും ഓരോ ദിവസം അടുക്കുന്നത് തേനിനേക്കാൾ, തേൻകട്ടയേക്കാൾ മധുരമുള്ള യേശുവിൻ്റെ നാമത്തിലേക്കാണ്. ഏറ്റവും മധുരമുള്ളത്, ആ ഇമ്പമുള്ളത്, ആനന്ദം തരുന്നത്, രുചി തരുന്നത് യേശുവിൻ്റെ വചനമാണ്. യേശു പറയുന്നത് ഈ ഭൂമിയിൽ ഏറ്റവും ആനന്ദകരമാണ്. യേശു പറയുന്നത് നമ്മുടെ സൗഖ്യമാണ്. യേശു പറയുന്നത് നമ്മുടെ സമാധാനമാണ്. യേശു പറയുന്നത് നമ്മുടെ സന്തോഷമാണ്. യേശു പറയുന്നത് നമ്മുടെ ദീർഘായുസ്സാണ്. അതുകൊണ്ട് യേശുവിനെ പിരിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് യോഹന്നാൻ 15 യേശു കർത്താവ് പറഞ്ഞു. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആനന്ദം വേണോ? സ്വസ്ഥതയും സമാധാനവും വേണോ? യേശുവിനെ കൂടാതെ സാധ്യമല്ല. യേശു ഉറപ്പ് പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചോദ്യം, ഇന്ന് ഭൂമിയിലുള്ള ഈ 800 കോടി ജനവും യേശു ഉണ്ടായിട്ടാണോ ഓരോ കാര്യം ചെയ്യുന്നത്? അല്ല. എന്നാൽ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ യേശുവിനെ കൂടാതെ മറ്റൊരുത്തനിലും രക്ഷയില്ല. നിത്യജീവൻ പ്രാപിക്കാൻ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ വേറൊരു പേരുമില്ല. അതുകൊണ്ട് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് മറിയ പറഞ്ഞതുപോലെ, ഭൂമിയിൽ ഏറ്റവും ഭാഗ്യവാൻ, ഭാഗ്യവതി ഞാനാണെന്ന് വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് വേദപുസ്തകം വായന തുടരുക, പ്രാർത്ഥനകൾ തുടരുക, വിശ്വാസത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി നമുക്ക് ദൈവത്തെ സേവിക്കാം. ഓരോ ദിവസത്തെയും ആരാധനയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് പാടി യേശു കർത്താവിനെ ആരാധിക്കാം. നിൻ സ്നേഹത്താൽ എന്നെ മറയ്ക്കണേ യേശുവേ, നിൻ ശക്തിയാൽ എന്നെ പൊതിയണേ യേശുവേ.
നിൻ സാന്നിധ്യം എന്നെ നടത്തണേ യേശുവേ, അങ്ങേ ദർശിപ്പാൻ എനിക്കാവണേ യേശുവേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലറിയുവ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലറിയുവ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. എന്നെ മുറ്റും നീ കഴുകണമേ യേശുവേ. നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ. എന്നെ മുറ്റും നീ കഴുകണമേ യേശുവേ. നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ. നിൻ സ്നേഹത്താൽ, നിൻ സ്നേഹത്താൽ എന്നെ മറയ്ക്കണേ യേശുവേ. നിൻ ശക്തിയാൽ എന്നെ പൊതിയണേ യേശുവേ. നിൻ സാന്നിധ്യം എന്നെ നടത്തണേ യേശുവേ. അങ്ങ് ദർശിപ്പാൻ എനിക്കാവണേ യേശുവേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലറിയുവ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിലറിയുവ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. എന്നെ മുറ്റും നീ കഴുകണമേ യേശുവേ. നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ. എന്നെ മുറ്റും നീ കഴുകണമേ യേശുവേ. നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ. സമ്പത്ത് നേടിയാലും, പ്രശസ്തി നേടിയാലും, പണം നേടിയാലും, എന്തെല്ലാം എന്തെല്ലാം നേടിയാലും അതൊന്നും ഞങ്ങൾക്ക് തൃപ്തി വരില്ല. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ ഒന്ന് നിറയ്ക്കണമേ കർത്താവ്. അങ്ങേക്ക് മാത്രമേ ഞങ്ങളെ നിറയ്ക്കാൻ കഴിയത്തുള്ളൂ. യേശുവെ, ഞങ്ങളെ തരുന്നു, ഞങ്ങളെ സമർപ്പിക്കുന്നു. ഒന്ന് ചേർന്ന് പാടാം. യേശു അങ്ങില്ലെങ്കിൽ, യേശുവാങ്ങില്ലെങ്കിൽ എൻ ജീവിതം ശൂന്യമേ. യേശുവാങ്ങിലറിയുവ എന്നെ മുഴുവനായി
സമർപ്പിക്കുന്നേ യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിൽ അലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിൽ അലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ, അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ, അങ്ങിൽ അലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. എന്നെ മുറ്റും നീ കഴുകണമേ യേശുവേ. കഴിഞ്ഞ ദിവസം നമ്മൾ യെശയ്യാവിൻ്റെ പ്രവചനം 53 അധ്യായം ആദ്യത്തെ വാക്യം വായിച്ചു. അതെങ്ങനെയായിരുന്നു? ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? അതായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. അതായത്, വേദപുസ്തകത്തെ വായിച്ചും കേട്ടും വിശ്വസിച്ചത് ആരാണ്, അവർക്ക് ദൈവത്തിൻ്റെ കരം, അത്ഭുത കരങ്ങൾ കാണാൻ കഴിയും. ഈ വർഷം നമുക്ക് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കാണണം, കർത്താവിൻ്റെ വിരലുകൾ കാണണം, കർത്താവ് തൊടുന്നത് കാണണം. ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുക്കൽ വന്നു, കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കണം. ഉടനെ കർത്താവ് കൈനീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ കരം ആര് കണ്ടു? ഒരു കുഷ്ഠരോഗി കണ്ടു. അവൻ വിശ്വസിച്ചു. യേശുവിനെ സാക്ഷാൽ ദൈവപുത്രനായിട്ട് അംഗീകരിച്ചത് കൊണ്ടല്ലേ ആ കുഷ്ഠരോഗി വന്ന് മുട്ടുകുത്തിയത്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം എനിക്ക് വിശ്വാസമുണ്ട്, ഇനി നിനക്കൊന്ന് മനസ്സും കൂടി ഉണ്ടെങ്കിൽ. ഉടനെ കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്. ഇന്ന് ഇത് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, കർത്താവിന് നമ്മുടെ വീടിൻ്റെ അവസ്ഥകൾ മാറ്റാൻ മനസ്സുണ്ട്, നമ്മെ സൗഖ്യമാക്കാൻ മനസ്സുണ്ട്. നമ്മുടെ വീടിൻ്റെ കടക്കണിയിൽ നിന്ന് പൂർണ്ണമായി പുറത്തു കൊണ്ടുവന്ന് ഒരു സമൃദ്ധിയിലേക്ക് നയിക്കാൻ കർത്താവിന് മനസ്സുണ്ട്. നമ്മുടെ കുടുംബജീവിതം ഏറ്റവും അനുഗ്രഹമാക്കി മാറ്റാൻ കർത്താവിന് മനസ്സുണ്ട്. സമാധാനമുള്ളൊരു വീടാക്കി നമ്മുടെ വീടിനെ മാറ്റാൻ കർത്താവിന് മനസ്സുണ്ട്. ഒറ്റ കാര്യം, കുഷ്ഠരോഗി ചെയ്തതുപോലെ ഓടി വന്ന് മുട്ടിന്മേൽ അങ്ങോട്ട് നിൽക്കുക. അവന് അതിൽ കൂടുതലൊന്നും അറിയില്ല. കർത്താവ്, നിനക്ക് മനസ്സുണ്ടോ? അവൻ വന്ന് മുട്ടുകുത്തി. മുട്ടുകുത്തുക എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ കാണുന്നത് തോറ്റ രാജാക്കന്മാർ ജയിച്ച രാജാവിൻ്റെ മുൻപിൽ ആയുധം വെച്ച് കീഴടങ്ങും, മുട്ടിന്മേൽ നിൽക്കും. അതിൻ്റെ അർത്ഥം തോറ്റു. ബൈബിളിൽ പറയുന്നു, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രമാണ് കർത്താവ്. ഫിലിപ്പി ലേഖനം 2 പറയുന്നു, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളെല്ലാം മടങ്ങി യേശു കർത്താവെന്ന് ഏറ്റുപറയും. യേശുവിൻ്റെ അധികാരത്തെ അംഗീകരിക്കും, യേശുവിൻ്റെ കർത്തൃത്വത്തെ അംഗീകരിക്കും. അതായത്, ഇന്ന് അംഗീകരിക്കാത്തവർ ന്യായവിധി ദിവസത്തിൽ അംഗീകരിക്കേണ്ടി വരും. എന്താണ് വെളിപ്പാട് പുസ്തകം 20:21 പറയുന്ന പോലെ, ന്യായവിധിയുടെ ദിവസത്തിൽ പുസ്തകങ്ങൾ തുറന്നു, ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്കടുത്ത വിധിയുണ്ടായി. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിലേക്ക് തള്ളിക്കളയും, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ആ സമയത്ത് എല്ലാവരും മരിച്ചവരാബാലവൃദ്ധം ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കണം.
ആ സമയത്ത് പിതാവിൻ്റെ സിംഹാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ അവിടെ പുത്രനെ നമ്മൾ കാണും. എല്ലാവരും, രക്ഷിക്കപ്പെടാത്തവരെല്ലാവരും ആ ലിസ്റ്റിലൂടെ കയറി ഇറങ്ങും. അന്ന് വീണ്ടും ജനിച്ച ദൈവമക്കൾ അവിടെ കാണില്ല. മരിച്ചവരാപാലവൃതം, അതിൽ ജീവപുസ്തകത്തിൽ പേരെഴുതിയ എല്ലാവരും നിത്യതയിലാണ്. അതുകൂടാതെ പേരെഴുതി കാണാത്ത ഏവനെയും തീ പൊയ്കയിൽ തള്ളിക്കളയും. എന്നാൽ ഒറ്റ കാര്യം, ആ സമയത്ത് എല്ലാവരും യേശു കർത്താവെന്ന് ഏറ്റുപറയും. എല്ലാവരും ഏറ്റുപറയും. ഭൂമിയിൽ ജീവിച്ച എല്ലാവരും പറയും, യേശു മാത്രമാണ് കർത്താവ്. ദൈവത്തിൻ്റെ ന്യായവിധി കാണുമ്പോൾ, ദൂതന്മാർ ഓരോരുത്തരെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ, യേശുവിൻ്റെ മുൻപിലൂടെയാണ് ഓരോരുത്തരെ കൊണ്ടുപോയി തീയിലോട്ട് എറിയുന്നത്. ആ സമയത്ത് ആ ന്യായവിധി നടക്കുമ്പോൾ രാജാദി രാജാവായവൻ, കർത്താദി കർത്താവായവൻ, അൽഫയും ഒമേഗയുമായവൻ, ദൈവത്തിൻ്റെ അധികാരം പ്രാപിച്ചവൻ, ദൈവം എല്ലാ നാമത്തിലും മേലായ നാമം കൊടുത്തവൻ, ദൈവത്തിന് വേണ്ടി ഈ ഭൂമിയിൽ തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായവൻ, അവൻ്റെ മുൻപിൽ എല്ലാ മുഴങ്കാലും മടങ്ങും എന്ന് വേദപുസ്തകം വായിക്കുന്നവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് അന്ന് മുഴങ്കാൽ മടങ്ങിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. കാരണം അന്ന് മുഴങ്കാൽ മടങ്ങിയത് കൊണ്ട് അവന് വീണ്ടും ജനനമില്ല, വീണ്ടെടുപ്പില്ല, പാപത്തിൽ നിന്നുള്ള പരിഹാരമില്ല. എന്നാൽ ഇന്ന് മുട്ടുമടക്കുന്നവരില്ലേ, ഇന്ന് ഇതാകുന്നു രക്ഷാദിവസം, ഇതാകുന്നു സുപ്രസാദ കാലം എന്ന് ബൈബിൾ പറയുന്നു. ഇന്ന് മുട്ടുമടക്കുന്നവർ, ഇന്ന് യേശുവേ, ഞാൻ അങ്ങയുടെ കർത്തൃത്വത്തെ, രാജത്വത്തെ, പരമാധികാരത്തെ അംഗീകരിക്കുന്നു. ഞാൻ തോറ്റു, എനിക്കായിട്ട് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ കഴിവുകൾ വെറുതെയാണ്, എൻ്റെ മിടുക്കുകൾ വെറുതെയാണ്, പണം കൊണ്ടും കഴിവ് കൊണ്ടും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ പഠിച്ചു. അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് ഇപ്പോൾ മുട്ടുമടക്കാൻ കഴിയുമെങ്കിൽ, യേശുവേ, അങ്ങൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, അങ്ങയെ ഞാൻ എൻ്റെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുന്നു എന്ന് ആര് പറയുന്നുവോ, ആ വ്യക്തിയുടെ ജീവിതം ഇന്ന് ഭൂതലത്തിൽ വെച്ച് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാകും. ആ വ്യക്തിക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഭുജം വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ വചനങ്ങൾ വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം. ഇത് പറയുവാൻ ദൈവം ഈ പുതിയ വർഷം എനിക്കായുസ്സും ആരോഗ്യവും തന്നതുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. യേശു എന്നെ നിർബന്ധിക്കുന്നു, കുഞ്ഞുങ്ങളെ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വാ, എൻ്റെ കർത്തൃത്വത്തെ അംഗീകരിച്ച് എൻ്റെ മുൻപാകെ ഇരുന്ന് എൻ്റെ കൃപകളെ പ്രാപിക്കെ. വിടിവിക്കുവാൻ എൻ്റെ ഭുജത്തെ ഞാൻ നീട്ടും, സൗഖ്യമാക്കാൻ എൻ്റെ കരത്തെ ഞാൻ നീട്ടും. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാർ 4-ാം അധ്യായം അപ്പോസ്തല പ്രവൃത്തിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അവർ ഒരുമനപ്പെട്ട്, അവർക്കെതിരെ ചില വിഷയങ്ങൾ വന്നപ്പോൾ അവർ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചു. എന്താണ്? കർത്താവേ, നിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുന്നതിനാൽ നിന്റെ വചനം ധൈര്യത്തോടെ പ്രസ്താവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവരിരുന്ന ഇടം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. കർത്താവിൻ്റെ വചനം ശക്തിയോടെ വീണ്ടും ധൈര്യത്തോടെ പ്രസ്താവിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. അതായത് എല്ലാവരും ബലപ്പെട്ടു, ഇരുന്ന ഇടം കുലുങ്ങി. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടമാണത്, എല്ലാവരും ശക്തരാകണം. മാത്രമല്ല, എല്ലാവർക്കും കർത്താവിൻ്റെ കരം കാണണം. അവർ പറഞ്ഞത്, നിന്റെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുന്നത് കൊണ്ട് ഇനിയും വചനം പറയാനുള്ള ശക്തി തരണം. ഇതെല്ലാവരും കേൾക്കണം, കേട്ടിട്ട് വീണ്ടും അങ്ങയുടെ കരം അവർ കാണണം. ഇതാണ് ദൈവവചനം. അതുകൊണ്ട് ദൈവവചനം എവിടെ വെളിപ്പെടുന്നുവോ പുറകെ ദൈവത്തിൻ്റെ കരം വെളിപ്പെടും. അതായത് ഓരോ പ്രഭാതത്തിലും നാം വചനം മാത്രം കേട്ട് മുന്നോട്ട് പോകില്ല, ദൈവത്തിൻ്റെ കരം കൂടി ഒന്ന് കണ്ടിട്ട് വേണം മുന്നോട്ട് പോകാൻ. നിങ്ങൾക്കതിനുള്ളൊരവസരം, എനിക്കതിനുള്ളൊരവസരം കർത്താവ് തരുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു, യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യഹോവയുടെ ഭുജം വീര്യം പ്രവർത്തിക്കുന്നു എന്ന്
നാം സങ്കീർത്തനത്തിലൊക്കെ കാണുന്നു. ദൈവത്തിൻ്റെ കൈ വീര്യം പ്രവർത്തിക്കുന്നു. അപ്പോൾ ദൈവം കൈ നീട്ടിയാൽ സൗഖ്യം, വിടുതൽ, സമാധാനം എല്ലാം നമ്മുടെ മേലുണ്ട്. കർത്താവിന് മനസ്സുണ്ട്. കർത്താവ് നമ്മെ ആകർഷിക്കുകയാണ്. എന്തിനു വേണ്ടി? ഇത് കേൾക്ക് കുഞ്ഞുങ്ങളെ, നിങ്ങളെ പ്രഭാതങ്ങളിൽ നിങ്ങൾ ആദ്യം എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇത് കേട്ടിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകുവാൻ. അപ്പോൾ രണ്ടാമത്തെ വാക്യത്തിൽ അതിങ്ങനെയാണ് പറയുന്നത്, അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്ത് വേർ മുളക്കുന്നത് പോലെയും അവൻ്റെ മുൻപാകെ വളരും. ആര്? ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കും? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കും? കേൾപ്പിച്ചത് എന്താണ്? വചനം. കേൾപ്പിച്ചത് എന്താണ്? ദൈവത്തിൻ്റെ വിരൽ, അത് യേശുവാണ്. ദൈവത്തിൻ്റെ കരമെന്ന് പറഞ്ഞാലും യേശുവാണ്. ദൈവത്തിൻ്റെ വചനമെന്ന് പറഞ്ഞാലും യേശുവാണ്. ഇതാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? എന്നിട്ട് പറയുന്നതാണ്, അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്ത് വേർ മുളയ്ക്കുന്നത് പോലെയും ദൈവത്തിൻ്റെ മുമ്പാകെ വളരും. കന്യക ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. ആ പൈതൽ വളർന്ന് വലിയവനാകും എന്ന് മറിയയോട് പറഞ്ഞതുപോലെ ആ വളർച്ചയെക്കുറിച്ച് അവിടെ പറയുന്നത്, ദൈവവചനം ഒരു വ്യക്തിയായി വരണ്ട ദേശത്ത് വേർ മുളയ്ക്കുന്നത് പോലെ. വരണ്ട ദേശത്ത് വേർ മുളയ്ക്കുകയില്ല. വരണ്ട ദേശത്ത് വെള്ളമില്ലാത്തത് കൊണ്ട് അവിടെ വേർ മുളയ്ക്കുകയില്ല. എന്നാൽ വരണ്ട സമയത്ത്, ആർക്കും ചിന്തിക്കാൻ കഴിയാത്തൊരു സമയത്ത്, ഏറ്റവും വരൾച്ചയുള്ള സമയത്ത് അവൻ വളർന്നു വരും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ഒരു വരൾച്ചയിലാണെങ്കിൽ, ഒരു സാധ്യതയും നമ്മിൽ ഇല്ലാത്തപ്പോൾ, ജ്ഞാനം, കൃപകൾ പ്രാപിക്കാൻ ഒരു സാധ്യത ഇല്ലാത്തപ്പോൾ അവൻ നമ്മിൽ വളരും. യേശുവിൽ വളരുവാൻ നമുക്ക് കഴിയും. നാം ഒരു വരണ്ട ദേശം പോലെയാണെങ്കിൽ ഭാരപ്പെടേണ്ട, വരണ്ട ദേശത്തൊരു പുതിയ വേർ മുളയ്ക്കുന്നത് പോലെ അവൻ വളരും. യേശു നമ്മിൽ വളരും. യേശുവിന് വളരാനുള്ള ഒരിടമാണ് നാം. യേശു ക്രിസ്തു നമ്മിൽ വളർന്ന് അവൻ വളരും, ഞാൻ കുറയുമെന്ന് സ്നാപയോഹന്നാൻ പറഞ്ഞതുപോലെ, ഇവിടെ നമ്മൾ കുറയുകയല്ല, നമ്മിൽ യേശു വളരുമ്പോൾ നാം ഇല്ല, യേശു മാത്രമേ ഉള്ളൂ. യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ വാക്ക് നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. യോഹന്നാൻ പഴയ നിയമത്തിൻ്റെ ഏറ്റൊടുവിലത്തെ വ്യക്തിയാണ്, ന്യായപ്രമാണത്തിൻ്റെ അവസാനം. യേശു പുതിയ നിയമത്തിൻ്റെ ആരംഭം. യേശുവിൽ വിശ്വസിക്കുന്നവരെ കുറിച്ച് യേശു പറഞ്ഞു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല, എന്നാൽ ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അതിലും വലിയവൻ. അതിൻ്റെ അർത്ഥം, നാം യോഹന്നാനെ പോലെ വളർന്ന് കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായി ഇടക്ക് തീരുന്ന ആളല്ല, നാം ലോകത്തിൻ്റെ വെളിച്ചമാണെന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. അവൻ വളരും. അതായത്, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിലുണ്ട്. യോഹന്നാനിൽ യേശു ഉണ്ടായിരുന്നില്ല. യോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ചു, എന്നാൽ നാം യേശുവിനെ വെളിപ്പെടുത്തുകയാണ്. ചൂണ്ടിക്കാണിക്കുന്നതും വെളിപ്പെടുത്തുന്നതും രണ്ടാണ്. പത്രോസ് യോഹന്നാനും ആ മുടന്തനോട് പറഞ്ഞു, പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല, ഞാൻ ഒരാളെ ചൂണ്ടിക്കാണിക്കാന്നല്ല പറഞ്ഞത്, ഞങ്ങളെ നോക്കൂ, അത് ഞങ്ങളിലുണ്ട്. മുടന്തനെ സൗഖ്യമാക്കിയവൻ ഞങ്ങളിലുണ്ട്. മരിച്ചവരെ ഉയർപ്പിച്ചവൻ ഞങ്ങളിലുണ്ട്. കുഷ്ഠരോഗിയെ ശുദ്ധമാക്കിയവൻ ഞങ്ങളിലുണ്ട്. ദാരിദ്ര്യം മാറ്റാൻ കഴിവുള്ളവൻ ഞങ്ങളിലുണ്ട്. ഞങ്ങളെ നോക്ക്. യോഹന്നാന് ചൂണ്ടിക്കാണിക്കാനേ കഴിഞ്ഞുള്ളൂ. എന്നാൽ പത്രോസിനും യോഹന്നാനും പറയാൻ കഴിയും, ഞങ്ങളിലുണ്ട്. ഈ ഒരു വെളിപ്പാടിലേക്ക്, ഈ സത്യങ്ങളിലേക്ക് ദൈവസഭ വളർന്നില്ലെങ്കിൽ അവൻ വളരണം, ഞാനും കുറയണം, ഇങ്ങനെയും പറഞ്ഞുകൊണ്ടിരിക്കും. അല്ല, വചനത്തിൻ്റെ സത്യങ്ങളും അതിൻ്റെ മർമ്മങ്ങളും അറിയണം. എന്നിൽ ഒരുവനുണ്ട്, എൻ്റെ പഴയ മനുഷ്യനെ ഞാൻ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ കുഴിച്ചിട്ടു. യേശു മരിച്ചപ്പോൾ ഞാനും മരിച്ചു. യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ എന്നിൽ ഒരുവൻ ഉയർത്തെഴുന്നേറ്റു.
പുതുതായി ജനിക്കുക എന്ന ഒരു വെളിപ്പാട് അവിടെ പറയുന്നു. നിക്കോദിമോസിന് അത് മനസ്സിലാകുന്നില്ല. പുതുതായി പിറക്കുക, പുതുതായി ജനിച്ച ഒരു വ്യക്തി ആത്മാവാണ്, ആത്മാവിലാണ് യേശു വസിക്കുന്നത്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത്, കർത്താവിനോട് പറ്റിച്ചേരുന്നവൻ അവനുമായി ഏക ആത്മാവാണ്. അവൻ ഒരു തൈ പോലെ, ഇളയ തൈ പോലെ വളരും. മാത്രമല്ല വരണ്ട ദേശത്ത് വേർ മുളച്ചതുപോലെ, വരണ്ട ദേശത്ത് ഒരു മുള പൊട്ടി പുറപ്പെടും. ഇന്നത് കേൾക്കുന്ന ഓരോ വ്യക്തികളും അറിയണം, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വരൾച്ചകളെയും മാറ്റുന്ന ഒരുവൻ നമ്മിലിരുന്നു കൊണ്ട് അവൻ വളരും. നമ്മുടെ ജീവിതത്തിൽ വരൾച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഈ വരണ്ട ദേശത്ത് ഒരുവൻ വളരും. കാറ്റിനെ അടക്കുന്നവൻ, കടലിനെ ശാന്തമാക്കുന്നവൻ, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യ പിതാവ്, സമാധാന പ്രഭു നമ്മിലിരുന്നു കൊണ്ട് വളർന്ന് പന്തലിക്കും. അവൻ വളരും. ഇതാരും വിശ്വസിക്കുന്നു? നമ്മിലിരുന്നു കൊണ്ട് ക്രിസ്തു വളരും. നമ്മുടെ മുൻപിലുള്ള പ്രശ്നങ്ങളെ അവൻ കൈകാര്യം ചെയ്യും. യേശു പത്രോസിൽ വളർന്നു നിൽക്കുമ്പോഴാണ് അവൻ ജയിലിൽ കിടന്നുറങ്ങുന്നത്. ഒരിക്കൽ യേശു കാണിച്ചു കൊടുത്തു, പടക് മുങ്ങുമാറായിട്ടും യേശു ഉറങ്ങുന്നത് അമരത്ത് തലയിണ വെച്ച് കൊടുങ്കാറ്റിൻ്റെ തിരമാലകൾ തള്ളിക്കയറുമ്പോൾ ഉറങ്ങി അവർക്ക് ട്രെയിനിങ് കൊടുത്തു. ഇപ്പോഴിതാ പത്രോസ് ജയിലിൽ കിടന്ന് നാളെ രാവിലെ മരിക്കുമെങ്കിൽ ഇന്ന് രാത്രി സുഖമായി ഉറങ്ങുന്നു. അതിൻ്റെ പേരാണ് ക്രിസ്തുവിലുള്ള ജീവിതം. ഒരു ഭയവുമില്ല, ഒരു ദിവസത്തെക്കുറിച്ചും പേടിയില്ല, വാഗ്ദത്തങ്ങളിലുള്ള ഉറപ്പ്. എന്നോട് ദൈവം പറഞ്ഞിട്ടുണ്ട് ഞാൻ വൃദ്ധനാകുമെന്ന്. എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് വന്ന ഈ ജയിലിൽ നിന്ന് ഞാൻ പുറത്തു വരും. ഒരു ദൂതൻ ഇറങ്ങി വന്നു, വാതിൽ തുറന്നു, മൂന്ന് വാതിലുകൾ തുറന്നുപോയി. അവൻ സ്വപ്നം കാണുന്നവനെ പോലെ പുറത്തു വന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി 12 പറയുന്നു. അതായത് ക്രിസ്തുവിൽ വളർന്നു നിൽക്കുക. അങ്ങനെ ഒരു വ്യക്തിക്ക് പരാജയപ്പെടാൻ കഴിയില്ല. ഞാൻ ഉറപ്പോടെ വിശ്വസിക്കുന്നു ഈ വചനങ്ങൾ അതീവ ശ്രദ്ധയോടെ ധ്യാനിച്ച് ഇതിനെ ഏറ്റുപറഞ്ഞ് ഇതിനെ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളും അന്ത്യകാല ഉണർവിൽ കർത്താവിൻ്റെ സഭയ്ക്ക് അത്ഭുതമായി മാറും. നിങ്ങൾ ഞാൻ ഒരു സാധാരണ വ്യക്തിയായി തീരില്ല. നമ്മിൽ ക്രിസ്തു വളർന്ന് പന്തലിക്കും. മുൻപിലുള്ള പ്രതികൂലങ്ങളെയെല്ലാം തല്ലിക്കെടുത്തു, എല്ലാ മതിലുകളെയും മാറ്റും. പഴയ നിയമത്തിൽ ദാവീദ് മതിൽ ചാടിക്കടന്നു. യേശു പുതിയ നിയമത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ മലയോട് ചാടാൻ പറഞ്ഞാൽ ചാടിക്കടലിൽ പോകും. മതിൽ ചാടുന്ന പഴയ നിയമം കഴിഞ്ഞു, മലകളെ മാറ്റുന്ന പുതിയ നിയമത്തിൽ ക്രിസ്തുവിൽ വേരൂന്നി വളർന്നു നിൽക്കാമോ? അത്ഭുതങ്ങൾ ഉറപ്പാണ്. പ്രാർത്ഥിക്കാം. യേശു കർത്താവേ, ഇന്ന് ഈ വചനങ്ങൾ കേട്ടവരുടെ ജീവിതം അത്ഭുതം കൊണ്ട് ചലിക്കട്ടെ, വിടുതലുകൾ കാണട്ടെ. ക്രിസ്തുവിലുള്ള അചഞ്ചലമായ ജീവിതം ഈ മക്കൾക്കുണ്ടാകട്ടെ. യോഹന്നാനെ പോലെ യേശുവിനെ ചൂണ്ടിക്കാണിക്കുന്നവരല്ല, ജീവിതം കൊണ്ട് യേശുവിനെ ഞങ്ങളെ നോക്കൂ എന്ന് പത്രോസ് യോഹന്നാനും പറഞ്ഞതുപോലെ പറയാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപയുണ്ടാകട്ടെ. ഇത് കേൾക്കുന്നവരെല്ലാം അത്ഭുതങ്ങൾ കാണട്ടെ, യേശുവിൻ്റെ വിരൽ കാണട്ടെ, യേശുവിൻ്റെ സ്പർശനം അനുഭവിക്കട്ടെ, സൗഖ്യമാകട്ടെ. ഓരോ ദിവസവും സമൃദ്ധിയിലേക്ക് ചുവടുകൾ വയ്ക്കട്ടെ, തലമുറകൾ അഭിവൃദ്ധിപ്പെടട്ടെ, യാത്രകൾ അനുഗ്രഹമാകട്ടെ, തൊടുന്നതിന്മേൽ വിടുതലുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നമുക്ക് വീണ്ടും തുടരാം ഇതേ സമയത്ത്, അടുത്ത ദിവസം കാണാം. ഗോഡ് ബ്ലെസ് യു.